ഓഷ്വിറ്റ്സ് നഗരപ്രാന്തമാണിത്. മരണത്തിന്റെ ഗന്ധമുള്ള ഒരു പ്രദേശം. ഇവിടെ എത്തുമ്പോഴേക്കും ടൂറിസ്റ്റ് ബസ്സുകളുടെ തിരക്കാണ്. വാഹനത്തിൽ നിന്നിറങ്ങി ഞങ്ങൾ നടന്നു. അധികം ആരും അറിയാത്ത ഒരു ഗ്രാമമായിരുന്നു പണ്ട് ഓഷ്വിറ്റ്സ്. ഇന്നാകട്ടെ ഇവിടെ ആയിരങ്ങൾ എത്തുന്നു. സ്റ്റേറ്റ് മ്യൂസിയം ഓഫ് ഓഷ്വിറ്റ്സ് ആൻഡ് ബർക്കനൌ എന്ന ബോർഡ് 15 ലക്ഷം ആളുകളെ കൊന്ന് അവരുടെ ശരീരം ചുട്ടരിച്ച സ്ഥലമാണ്. ഡ്രൈവർ അപ്പൂപ്പൻ ഞങ്ങളെ ഒരു കെട്ടിടത്തിന്റെ സമീപത്തേക്ക് നയിച്ചു. റിസപ്ഷനും ലൈബ്രറിയും എല്ലാം ചേർന്ന കെട്ടിടമാണ്. ഇവിടെ കാത്തുനിൽക്കണം. ഡ്രൈവർ ഞങ്ങളെ ഒരു ഗൈഡിനെ ഏൽപ്പിക്കുകയായിരുന്നു. അവർ ഞങ്ങൾക്കുള്ള ടിക്കറ്റ് എടുത്തു. പല സംഘങ്ങളായി ഓരോ ഗൈഡിനൊപ്പമേ അകത്തേക്ക് കയറ്റിവിടുകയുള്ളൂ. 40 പേരുടെ സംഘത്തിന് ഒരു ഗൈഡുണ്ടാവും. പല ഭാഗത്തുനിന്ന് വന്നവർ ചെറു കൂട്ടങ്ങളായി ഊഴം കാത്തുനിൽക്കുന്നു. ഓരോ ഗ്രൂപ്പിനും നിശ്ചിത സമയമുണ്ട്. ഞങ്ങളോട് 15 മിനിറ്റ് കാത്തുനിൽക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആ നേരം കൊണ്ട് ഞാൻ പുറത്തുകൂടി ഒന്ന് ചുറ്റി നടന്നു. പണ്ട് ഓഷ്വിയേസിം എന്ന ചെറിയൊരു ടൗൺ ഉണ്ടായിരുന്നു ഇവിടെ. അതിനു പുറത്ത് നാസികൾ ഒരു എക്സ്റ്റെർമിനേഷൻ ക്യാമ്പ് തുടങ്ങുകയായിരുന്നു. അന്ന് ചെറിയൊരു ക്യാമ്പായിരുന്നു അത്. പിന്നീട് തടവുകാരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് കെട്ടിടങ്ങൾ വിപുലമാക്കി. ഇവിടെ ഒരു സെക്യൂരിറ്റി ചെക്കുണ്ട്. പരിശോധന കഴിഞ്ഞ് മറുഭാഗത്തെത്തി. മറ്റുള്ളവർക്കായി ഞാൻ അല്പനേരം കാത്തുനിന്നു. 2ാം ലോകമഹായുദ്ധകാലത്ത് ജൂതന്മാരെയും പോളണ്ടുകാരെയും ജിപ്സികളെയും കൊലപ്പെടുത്താനുള്ള ഒരു ഇടം മാത്രമായിരുന്നില്ല ഇവിടം. ശാസ്ത്രീയമായ ചിട്ടകളും സംവിധാനങ്ങളുമാണ് ഓഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഉണ്ടായിരുന്നത്. ഭീകരതയുടെയും കൂട്ടക്കൊലയുടെയും വംശഹത്യയുടെയും ഏറ്റവും വലിയ പ്രതീകമായി ഇന്ന് ലോകമെങ്ങും അറിയപ്പെടുന്നത് ഓഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പാണ്. 11 മുതൽ 15 ലക്ഷം വരെ ആളുകൾ ഇവിടെ കൊല ചെയ്യപ്പെട്ടെന്നാണ് കണക്ക്. ഈ ക്യാമ്പിന്റെ മേധാവിയും നാസി നേതാവുമായിരുന്ന റുഡോൾഫ് ഹോസ് വിചാരണ വേളയിൽ നൽകിയ മൊഴി 30 ലക്ഷം ആളുകളെ ഓഷ്വിറ്റ്സ് ക്യാമ്പിൽ കൊലപ്പെടുത്തിയെന്നാണ്. ക്യാമ്പിലെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ സമീപത്തുകൂടിയാണ് നടക്കുന്നത്. ആളുകളെ ക്രൂരമായി പീഡിപ്പിക്കാനും കൊന്നുതള്ളാനുമാണ് ഈ ക്യാമ്പ് ഉപയോഗിച്ചതെങ്കിലും അതിന് കൃത്യമായ ചിട്ടകളുണ്ടായിരുന്നു. ക്യാമ്പ് മേധാവി റുഡോൾഫ് ഹോസ് തന്നെയാണ് ആ ചിട്ടകൾ ഉണ്ടാക്കിയത്. ഇതാണ് യഥാർത്ഥ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്കുള്ള ഗേറ്റ്. അതിനു മുകളിൽ അധ്വാനം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്ന് എഴുതി വച്ചിരിക്കുന്നു. എന്നാൽ ഇവിടെ നിന്നും സ്വതന്ത്രരായവർ വളരെ ചുരുക്കമായിരുന്നു. ഇവിടെ ഒരു ഇരട്ട വേലിക്കെട്ടുണ്ട്. അത് കടക്കുന്നതോടെ ഓഷ്വിറ്റ്സിലെ ക്രൂരതയുടെയും കൂട്ടക്കൊലകളുടെയും പ്രദേശത്തേക്ക് എത്തുന്നു. വൈദ്യുതി പ്രവഹിച്ചിരുന്ന വേലിയാണിത്. ഇതിനകത്തേക്ക് 1940കളിൽ വന്ന് കയറിയവരിൽ അധികം ആരും തന്നെ തിരിച്ചുപോയിട്ടില്ല. ആരെങ്കിലും തടവു ചാടിയാൽ അവരുടെ ബന്ധുക്കളെ ഇവിടേക്ക് പിടിച്ചുകൊണ്ടുവരികയും പരസ്യമായി പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ മിക്കവരും തടവു ചാടാൻ ശ്രമിക്കുക പോലും ചെയ്തില്ല. അപൂർവം ചിലർ തടവു ചാടി രക്ഷപ്പെട്ടിട്ടുമുണ്ട്. അതോടെ അവരുടെ സെല്ലിലുള്ള മറ്റുള്ളവർ ക്രൂരമായ പീഡനങ്ങൾക്കോ വെടിയുണ്ടകൾക്കോ ഇരയാവുന്നതായിരുന്നു പതിവ്. ഗ്യാസ് ചേംബറിൽ വിഷപ്പുകയേൽപ്പിക്കൽ, പട്ടിണിക്കിടൽ, മെഡിക്കൽ പരീക്ഷണങ്ങൾ, കഠിന ജോലി എന്നിവയിലൂടെയാണ് ഈ ക്യാമ്പിൽ ആളുകളെ കൊന്നു തള്ളിക്കൊണ്ടിരുന്നത്. ഒട്ടേറെ പേരെ വെടിവെച്ചും തൂക്കിയും കൊലപ്പെടുത്തി. ശരിക്കും ഓഷ്വിറ്റ്സ് സമുച്ചയത്തിൽ 3 ക്യാമ്പുകളാണുണ്ടായിരുന്നത്. ഈ ഭാഗം ഓഷ്വിറ്റ്സ് 1 എന്നറിയപ്പെടുന്നു. ഭരണകേന്ദ്രം ഉൾപ്പെടുന്ന ഭാഗം ഓഷ്വിറ്റ്സ് 2 എക്സ്റ്റെർമിനേഷൻ സെന്ററാണ്. ഉന്മൂലനത്തിന്റെ കേന്ദ്രം ഓഷ്വിറ്റ്സ് 3 വർക്ക് ക്യാമ്പായിരുന്നു. 1940ലാണ് പോളിഷ് പട്ടാള ബാരക്കുകളുടെ മാതൃകയിൽ ഈ 1ാം ക്യാമ്പ് തുടങ്ങിയത്. കൃത്യതയോടെ പണിത കെട്ടിടങ്ങൾ, നമ്മുടെ ഒരു യൂണിവേഴ്സിറ്റിക്കില്ലാത്തത്ര അടിസ്ഥാന സൗകര്യങ്ങൾ, വലിയൊരു പ്രദേശത്താകെ നിറഞ്ഞു നിൽക്കുന്ന ഗംഭീരമായ കെട്ടിടങ്ങൾ, മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യാനായി ഒരുക്കിയതാണ് ഇതെല്ലാമെന്നോർക്കണം. തടവുകാരുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഇവിടെ കെട്ടിടങ്ങൾ നിർമ്മിച്ചുകൊണ്ടേയിരുന്നു.
തടവുകാരായെത്തിയ വിദഗ്ധ തൊഴിലാളികളെ തന്നെയാണ് അതിനായി നിയോഗിച്ചത്. ചുടുകട്ട കൊണ്ട് നിർമ്മിച്ച 20-ലേറെ കെട്ടിടങ്ങളാണ് ഈ ഓഷ്വിറ്റ്സ് വണ്ണിലുള്ളത്. 2-3 നിലയുള്ള കെട്ടിടങ്ങളാണ്. ഇതിൽ ചിലത് നാസി പട്ടാളക്കാരുടെ ബാരക്കുകളായിരുന്നു. ക്യാമ്പ് ഓഫീസർമാരുടെ കാര്യാലയങ്ങളും താമസയിടങ്ങളും ഉണ്ടായിരുന്നു കെട്ടിടങ്ങളിൽ. ഓഷ്വിറ്റ്സ് വൺ യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ തകർക്കപ്പെട്ടിരുന്നില്ല. ഇതിവിടുത്തെ 4-ാം ബ്ലോക്കാണ്, ഉന്മൂലനത്തിന്റെ ഒരു കേന്ദ്രം. ആ കെട്ടിടത്തിലേക്ക് ഞങ്ങൾ കയറി ചെന്നു. ചുമരിൽ ക്യാമ്പിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. 11 ലക്ഷം ജൂതന്മാരും 1.5 ലക്ഷം പോളണ്ടുകാരും ഉൾപ്പെടെ 13 ലക്ഷം പേരെയാണ് നാസികൾ ഈ ക്യാമ്പിലേക്ക് കൊണ്ടുവന്നത്. ഈ സ്ത്രീയാണ് ഞങ്ങളുടെ ഗൈഡ്. മരിച്ചവരിൽ 90% ജൂതന്മാരായിരുന്നു. ഓഷ്വിറ്റ്സിലേക്ക് ആളുകളെ കൊണ്ടുവന്നിരുന്നതിന്റെ നടപടിക്രമങ്ങളാണ് ഈ ചിത്രങ്ങളിലൂടെ വിവരിക്കുന്നത്. ഹംഗറിയിൽ നിന്നുള്ള ഒരമ്മയും മക്കളും ഉൾപ്പെടുന്ന സംഘമാണിത്. മരണത്തിലേക്കാണെന്നറിയാതെ നിഷ്കളങ്കമായി നടന്നുവരുന്ന കുഞ്ഞുങ്ങൾ തീവണ്ടിയുടെ ചരക്കു വാഗണുകളിൽ കുത്തിനിറച്ച് കൊണ്ടുവരുമ്പോൾ ആ വാഗണിൽ നിന്നൊന്ന് പുറത്തിറങ്ങിയാൽ മതിയെന്നാവും തടവുകാരുടെ ചിന്ത. ഭക്ഷണവും വെള്ളവുമില്ലാതെ ശരിക്കൊന്ന് ശ്വസിക്കാൻ പോലും ആകാതെയായിരുന്നു അവരുടെ യാത്ര. ക്യാമ്പിൽ വന്നിറങ്ങിയവരെയെല്ലാം ഉടനെ തരംതിരിക്കും. പുരുഷന്മാർ, സ്ത്രീകൾ, വൃദ്ധർ, കുട്ടികൾ, രോഗികൾ എന്നിങ്ങനെ. അതിൽ വൃദ്ധരെയും രോഗികളെയും കുട്ടികളെയും ഉടനെ തന്നെ ഗ്യാസ് ചേംബറുകളിലേക്ക് അയക്കും, മരണത്തിന്റെ ഷവർണ ചുവട്ടിലേക്ക്. എന്ത് തെറ്റിനാണ് തങ്ങൾ കൊല ചെയ്യപ്പെടുന്നതെന്നറിയാതെ 11 ലക്ഷം പേരുടെ പ്രേതങ്ങൾ അലയുന്ന വലിയൊരു ക്യാമ്പാണിത്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അനുഭവിക്കുന്ന ഒരു ഭീകരതയുണ്ട്, വേദനയുണ്ട്, വിങ്ങലുണ്ട്. കാഴ്ചകൾ കണ്ട് നിറമിഴികളോടെ കടന്നുപോകുന്നവരെയാണ് ഇവിടെ കാണാനാവുക. തടവുകാരെ ട്രെയിനിൽ കൊണ്ടുവന്നിറക്കുന്നു. അടുത്തുള്ള ബർക്കനൗ സ്റ്റേഷനിലാണ് ആളുകളെ കൊണ്ടുവന്നിറക്കിയിരുന്നത്. അവിടെ വെച്ചു തന്നെ കുടുംബങ്ങളിലെ സ്ത്രീകളെയും കുട്ടികളെയും പുരുഷന്മാരിൽ നിന്ന് വേർപെടുത്തുന്നു. നാസി ഡോക്ടർമാർ പുരുഷന്മാരെ പരിശോധിച്ച് ജോലി ചെയ്യാൻ യോഗ്യരായവരെ തിരഞ്ഞെടുക്കുന്നു. മറ്റുള്ള എല്ലാവരെയും നേരെ ഗ്യാസ് ചേംബറിലേക്ക് അയക്കുന്നു. കഴിവതും നേരത്തെ ആളുകളെ കൊന്നുകളയുക എന്നതായിരുന്നു നയം. കൂടുതൽ കാലം നിർത്തിയാൽ അവർക്ക് ഭക്ഷണം നൽകണമായിരുന്നല്ലോ. ബർക്കനൌലെ റെയിൽവേ പ്ലാറ്റ്ഫോമാണിത്. ഈ സ്ഥലത്തേക്കെല്ലാം ഞാൻ ഇനി പോകുന്നുണ്ട്. ഗൈഡ് കാണിച്ചു തരുന്നിടത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അവിടെ നിന്നും ബർക്കനൗ എന്ന ക്യാമ്പിലേക്കെത്തും. ഓഷ്വിറ്റ്സ് വണ്ണിന്റെ പല മടങ്ങ് വലിപ്പമുള്ള ക്യാമ്പ്. ഓരോ ചെറുവരയും വലിയ കെട്ടിടങ്ങളാണ്. ഇവിടെ ഒരു ചില്ലുകൂട്ടിൽ കുറെ ടിന്നുകളുണ്ട്. ഗ്യാസ് ചേംബറിൽ പ്രയോഗിക്കാനുള്ള വിഷം കൊണ്ടുവന്നിരുന്ന ടിന്നുകളാണ്. സൈക്ലോൺ ബി എന്ന വിഷം പെല്ലറ്റുകളായാണ് ഇതിൽ കൊണ്ടുവന്നിരുന്നത്. സൈനൈഡ് മിശ്രിതമാണ് സൈക്ലോൺ ബി. അതിന്റെ പുക ഗ്യാസ് ചേംബറിൽ നിറച്ച് ആളുകളെ കൊന്നുകൊണ്ടിരുന്നു. ആയിരക്കണക്കിന് ടിന്നുകൾ. ലക്ഷക്കണക്കിന് ആളുകളെ കൊന്ന വിഷമാണ് അതിലുണ്ടായിരുന്നത്. ഞങ്ങൾ ബ്ലോക്ക് 4-ൽ നിന്നിറങ്ങി. കാഴ്ചകൾ തീർന്നിട്ടില്ല, തുടങ്ങിയിട്ടേയുള്ളൂ. വംശീയതയും മതാന്ധതയും എത്ര വിനാശകരമാണെന്ന് നമ്മൾ അറിയുന്നില്ല. ഇന്ത്യക്കാരായ നമ്മൾ അതിന്റെ ഭീകരത ശരിക്കും അറിഞ്ഞിട്ടില്ല. സർവനാശമാണ് ഫലം. നാസികൾ 60 ലക്ഷം ജൂതരെ കൊന്നപ്പോൾ നഷ്ടം ജൂത സമൂഹത്തിന് മാത്രമായിരുന്നില്ല, ആ കൊലയ്ക്ക് കാരണക്കാരായ ഭരണാധികാരികൾ കൊല്ലപ്പെട്ടു, നഗരങ്ങൾ തച്ചുടയ്ക്കപ്പെട്ടു, രാജ്യം തകർന്നുപോയി, ജർമ്മനിയുടെ തലസ്ഥാനം തന്നെ ഇല്ലാതെയായിപ്പോയി. സങ്കുചിതത്വം ഒരു രാജ്യത്തെ എവിടെയെത്തിച്ചു എന്നതിന്റെ ഇതിഹാസ പാഠമാണ് ഈ ഓഷ്വിറ്റ്സ് ക്യാമ്പിലൂടെ നടക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് കയറി വരുന്നത്.
20 വമ്പൻ കെട്ടിടങ്ങളാണ് ഓഷ്വിറ്റ്സ് 1 എന്നറിയപ്പെടുന്ന ഈ സമുച്ചയത്തിലുള്ളത്. പഴയ ഒരു പട്ടാള ബാരക് പിന്നീട് കോൺസെൻട്രേഷൻ ക്യാമ്പാക്കി മാറ്റുകയായിരുന്നു. ആളുകളെ തടവിൽ പാർപ്പിക്കുകയും ഗെസ്റ്റപ്പോയുടെ ഭേദ്യം ചെയ്യലിന് വിധേയരാക്കുകയും ചെയ്ത കെട്ടിടങ്ങൾ 1940 മുതൽ വിവിധ വംശീയ വിഭാഗങ്ങൾ തടവുകാരായി ഇവിടെയെത്തി. ഈ കെട്ടിടങ്ങൾ നിറഞ്ഞപ്പോൾ ബർക്നൗ എന്ന സ്ഥലത്ത് കൂടുതൽ കെട്ടിടങ്ങൾ പണിതു. ഞങ്ങൾ 5 ബ്ലോക്കിലേക്ക് കയറി ചെന്നു. ഹൃദയഭേദകമായ കാഴ്ചകളുള്ള ഒരു സ്ഥലമാണ് 5 ബ്ലോക്ക്. ചില ചിത്രങ്ങൾ ഭിത്തിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മുൻപേ പോകുന്ന ഗൈഡ് അതേക്കുറിച്ച് സൂചന നൽകി. ഇവിടെ ജീവിക്കുകയും മരിക്കുകയും ചെയ്ത ആളുകളുടെ ഓർമ്മയുണർത്തുന്ന വസ്തുക്കളാണ്. വീട് വിട്ടിറങ്ങുമ്പോൾ ഒരു പുതിയ ജീവിതം സ്വപ്നം കണ്ട് കൂടെ കരുതിയ പാത്രങ്ങളും ചായക്കോപ്പകളും തടവുകാർ കൊണ്ടുവന്ന സൂട്ട് കേസുകൾ, ബാഗുകൾ, ചൂരൽ വട്ടികൾ, തങ്ങളുടെ സമ്പാദ്യമെല്ലാം പൊതിഞ്ഞെടുത്ത സഞ്ചികൾ, ഓരോന്നിലും അവരുടെ പേരും നമ്പരുമൊക്കെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ഇതിന്റെയെല്ലാം ഉടമകൾ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഒടുങ്ങിയവരാണ്. കെട്ടിടത്തിലെ കുറെ മുറികൾ നിറയെ അത്തരം വസ്തുക്കളാണ്. കുഞ്ഞുടമസ്ഥനെ കാത്തിരിക്കുന്ന കുപ്പായവും ഷൂസും. ക്യാമ്പിൽ മരിച്ച കുട്ടികളുടേതാണ് ഇത്. മറ്റൊരു ഭാഗത്ത് വലിയൊരു ഹാൾ നിറയെ വേറെ ചില കാഴ്ചകളാണ്. അതിനടുത്തേക്ക് ചെല്ലുമ്പോൾ ജാലകത്തിലൂടെ കാണാം കൂനക്കൂട്ടിയിട്ടിരിക്കുന്ന പാദരക്ഷകൾ, കുട്ടികളുടെയും മുതിർന്നവരുടെയും ഷൂസുകൾ. ഇവിടേക്ക് ഈ പാദരക്ഷകൾ അണിഞ്ഞ് കടന്നു വന്നവർ പിന്നീട് ഗ്യാസ് ചേംബറിൽ മരിച്ചു വീഴുകയും ക്രെമറ്റോറിയത്തിൽ ഒരു പിടിച്ചാരമായി തീരുകയുമായിരുന്നു. എല്ലാ പ്രായക്കാരുടേതുമുണ്ട്, എങ്കിലും പാതിയോളം കുഞ്ഞുങ്ങളുടേതാണ്. കൊച്ചുകുഞ്ഞുങ്ങളുടെ ഓമനത്വമുള്ള ഷൂകൾ ലക്ഷക്കണക്കിനുണ്ടത്. ക്രൂരമായ പീഡനങ്ങൾക്കിരയായി കടന്നു പോകുമ്പോൾ തങ്ങളുടെ സ്മരണയ്ക്കായി അവർ ഇവിടെ അവശേഷിപ്പിച്ചത് ഇതൊക്കെയാണ്. നീണ്ട ഒരു ഹാൾ നിറയെ വലിയൊരു മല പോലെ കിടക്കുകയാണ് ചെരുപ്പുകൾ. ഈ പാദരക്ഷകൾ അണിഞ്ഞ് അതിന്റെ ഉടമകൾ യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലൂടെ നടന്നിരുന്നതാണ്. കുട്ടികൾ ആഹ്ലാദത്തോടെ വിദ്യാലയങ്ങളിൽ പോയിരുന്നതാണ്. അവരെല്ലാം നാസികൾ ഒരുക്കിയ ചൂളയിൽ എരിഞ്ഞടങ്ങുകയായിരുന്നു. ബൃഹത്തായ ഒരു ഹാൾ നിറയെ കൂന കൂടിക്കിടക്കുന്ന ചെരുപ്പുകൾ, മറ്റൊരു ഭാഗത്ത് തടവുകാർ കൊണ്ടുവന്ന ഷൂ പോളിഷ് ചെയ്യുന്ന ബ്രഷുകൾ, ക്യാമ്പിൽ വന്ന് ചേരുന്നവരിൽ നിന്ന് പിടിച്ചെടുക്കുന്ന അത്തരം സാധനങ്ങളെല്ലാം നാസി പടയാളികൾ പുനരുപയോഗിക്കുമായിരുന്നു. ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത് ക്യാമ്പിലെ അന്തേവാസികളുടെ യൂണിഫോമാണ്. ഈ വരയൻ വേഷമായിരുന്നു ഇവിടെ വരുന്ന തടവു പുള്ളികൾക്കെല്ലാം നൽകിയിരുന്നത്. ചുമരിൽ പല പല ചിത്രങ്ങൾ. ഈ ചിത്രത്തിലുള്ളവർ താരതമ്യേന ഭാഗ്യവാന്മാരാണ്. കാരണം മരിച്ചെങ്കിലും ഇവർ തിരിച്ചറിയപ്പെട്ടു എന്നതുതന്നെ. ഇതൊക്കെ ആരാണെന്നും എവിടെ നിന്നെത്തിയവരാണെന്നും ഈ ഫോട്ടോകളിലൂടെ ബന്ധുക്കൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. എന്നാൽ ഇവിടെ മരിച്ച ബഹുഭൂരിപക്ഷം പേരും അജ്ഞാതരുടെ ഗണത്തിലാണ് ഉൾപ്പെടുന്നത്. സോവിയറ്റ് സൈന്യം രക്ഷിക്കുമ്പോൾ ഇവിടെയുണ്ടായിരുന്ന പട്ടിണിക്കോലങ്ങളാണിത്. തടവുകാർ അനുഭവിച്ച പട്ടിണിയുടെ നേർചിത്രങ്ങൾ. മിഴികൾ നിറഞ്ഞു പോകുന്നു. ചരിത്രം വിവരിക്കുന്ന ഗൈഡിന്റെ മുഖത്ത് വേദന നിഴലിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഇക്കാര്യങ്ങൾ വിവരിക്കുന്നവളാണെങ്കിലും കൊടിയ ദുരന്തത്തിൽ മരിച്ചവരുടെ സ്മരണയ്ക്കായി ചില ശില്പങ്ങൾ അങ്ങിങ്ങ് സ്ഥാപിച്ചിരിക്കുന്നു. ഇതിലെ ഇങ്ങനെ നടക്കുമ്പോൾ ഞാൻ മനുഷ്യാവസ്ഥയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. റോഡിലെ ടാർ ഇളകിക്കിടന്നാൽ നമ്മൾ അക്ഷമരാകുന്നു. അല്പനേരത്തേക്ക് കറണ്ട് പോയാൽ ക്ഷമകെടുന്നു. പോലീസ് ലാത്തിച്ചാർജ് ഉണ്ടായാൽ ശോഭിക്കുന്നു. ഇവിടെ 11 ലക്ഷം പേരെയാണ് കൊന്നുകളഞ്ഞത്. എന്തിനാണ് തങ്ങൾ വധിക്കപ്പെടുന്നതെന്ന് പോലും അവർ അറിഞ്ഞില്ല. ലോകത്ത് ഇങ്ങനെയൊരു കാര്യം നടന്നിരുന്നു. അത് നടന്നിട്ട് 100 പോലും ആയിട്ടില്ല. ഒരു മുറിയിൽ ഉടമകൾ കൊല്ലപ്പെട്ട കുഞ്ഞുടുപ്പുകൾ. എത്രയോ കുഞ്ഞുങ്ങൾ ഇവിടെ കൊല്ലപ്പെട്ടു. വലിയ ക്രൂരതയുടെ കഥയാണ് ഈ മുറി പറയുന്നത്. കുട്ടികളെ ക്രൂരമായ പരീക്ഷണങ്ങൾക്കിരയാക്കിയിരുന്നു നാസികൾ. ഇവിടെ നടന്ന പരീക്ഷണങ്ങളിലെ മനുഷ്യത്വരാഹിത്യം വിവരണാതീതമാണ്.
ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയ കുട്ടികളുടെ ചിത്രങ്ങളാണ് ഇത്. ബോധം കെടുത്തിയോ മരവിപ്പിച്ചോ ആയിരുന്നില്ല ശരീരങ്ങൾ കീറിമുറിച്ചത്. ഭീകരമായ യാതനയ്ക്കൊടുവിൽ കുട്ടികൾ മരണത്തിന് കീഴടങ്ങി. ഇരട്ടക്കുട്ടികളുടെ ജനിതകത്തിലുള്ള സാമ്യവും വ്യത്യാസവും മനസ്സിലാക്കാൻ 1500 ജോഡി ഇരട്ടകളെയാണ് നാസി ഡോക്ടർമാർ മാരക പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയത്. അതിൽ മിക്കവരും ദിവസങ്ങൾക്കകം മരണപ്പെട്ടു. കുട്ടികളുടെ നിറം മാറ്റാൻ സാധിക്കുമോ എന്നറിയാനായി അവരുടെ കണ്ണിലൂടെ നിറങ്ങൾ കുത്തിവെച്ചു. സയാമീസ് പോലുള്ള ഇരട്ടകളെ കൃത്രിമമായി സൃഷ്ടിക്കാനാവുമോ എന്നറിയാനായി ഇരട്ടകളുടെ ശരീരത്തിലെ നിശ്ചിത ഭാഗത്തെ തൊലിയും മാംസവും മുറിച്ചു നീക്കി അവരെ കൂട്ടിത്തുന്നി. എല്ല്, പേശികൾ, ഞരമ്പ് എന്നിവ വളർത്തിയെടുക്കാനാവുമോ എന്നറിയാനായി തടവുകാരിൽ നിന്ന് അതെല്ലാം മുറിച്ചു മാറ്റി. രോഗമുള്ളവരുടെ രക്തം രോഗമില്ലാത്തവരിൽ കുത്തിവെച്ചു. രക്തം കട്ടപിടിക്കാനുള്ള മരുന്നിന്റെ പരീക്ഷണത്തിനായി തടവുകാരുടെ കൈകാലുകൾ വെട്ടിമാറ്റി. പല പല പരീക്ഷണങ്ങൾ. ഇത് 10-ാമത്തെ ബ്ലോക്കാണ്. ഞങ്ങൾ 11-ാം ബ്ലോക്കിലേക്ക് കയറി ചെന്നു. ഇത് ഡെത്ത് ബ്ലോക്ക് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ജയിലിനുള്ളിലെ ജയിൽ എന്നും ഒരു വിളിപ്പേരുണ്ടായിരുന്നു ഇതിന്. ജയിൽ ചാടാൻ ശ്രമിച്ചവരെയും രക്ഷപ്പെടാനുള്ള ഗൂഢാലോചന നടത്തിയവരെയും മുതൽ നിലത്തുനിന്ന് സിഗരറ്റ് കുറ്റി പെറുക്കിയെടുത്തവരെ വരെ ഇവിടെ പീഡനങ്ങൾക്കായി കൊണ്ടുവന്നു. ഭീകരമായ മർദ്ദനമാണ് അവർക്കിവിടെ ഏറ്റുവാങ്ങേണ്ടി വന്നത്. ബേസ്മെന്റും മുകളിൽ 2 നിലകളുമുള്ള കെട്ടിടമാണ്. ഇവിടെ ഒരു മുറിയുണ്ട്. മാക്സിമിലിയൻ കോൾബേ എന്ന പുരോഹിതൻ മരിച്ച മുറിയാണ്. 1932 കേരളത്തിൽ വന്ന് എറണാകുളം മെത്രാപ്പോലിത്തയുടെ ആതിഥ്യം സ്വീകരിച്ചയാളാണ് മാക്സിമിലിയൻ കോൾബേ. നാസികളുടെ പിടിയിലായ അദ്ദേഹം മറ്റൊരാൾക്കു പകരം ഇവിടെ വച്ച് മരണത്തെ സ്വീകരിക്കുകയായിരുന്നു. 1982 കത്തോലിക്ക സഭ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. 10-11 ബ്ലോക്കുകൾക്കിടയിലുള്ള ഒരു മുറ്റത്തേക്കാണ് ഞങ്ങൾ ഇറങ്ങിയെത്തിയത്. ഇതൊരു കില്ലിംഗ് ഫീൽഡായിരുന്നു. അങ്ങേയറ്റത്ത് കാണുന്ന മതിലിനോട് ചേർത്തു നിർത്തി തടവുകാരെ വെടിവെച്ചു കൊല്ലുന്നതായിരുന്നു രീതി. ആയിരക്കണക്കിന് ആളുകളാണ് ആ വിധം ഇവിടെ കൊല്ലപ്പെട്ടത്. ഗ്യാസ് ചേംബറിലെ കൊലകൾ വ്യാപകമാവും മുൻപ് എക്സിക്യൂഷൻ യാർഡ് എന്നുകൂടി അറിയപ്പെട്ട ഈ മുറ്റമായിരുന്നു വലിയ കൊലക്കളം. നിരത്തി സ്ഥാപിച്ച തൂക്കുമരങ്ങളും ഉണ്ടായിരുന്നു ഇവിടെ. തൂക്കിക്കൊലയേക്കാൾ എളുപ്പം വെടിവെച്ചു കൊല്ലലാണെന്ന് വന്നതോടെ ഈ യാർഡിൽ വെടിയൊച്ചകൾ പതിവായി. ആയിരങ്ങൾ ഇവിടെ മരിച്ചു വീണിട്ടുണ്ട്. മറ്റു തടവുകാരുടെ മുന്നിൽ വച്ചായിരുന്നു വധശിക്ഷ നടപ്പാക്കിയത്. അനുസരണക്കേട് കാട്ടാതിരിക്കാനുള്ള താക്കീതായാണ് അങ്ങനെ ചെയ്തത്. ആരോ സമർപ്പിച്ച പൂക്കളും മെഴുകുതിരികളും മതിലിന് സമീപമിരിക്കുന്നു. പോളിഷ് രാഷ്ട്രീയ തടവുകാരായ 4500 പേരെ നാസികൾ വധിച്ചത് ഈ മുറ്റത്ത് വച്ചാണ്. ആകെ 17,000 പേരെയെങ്കിലും ഈ എക്സിക്യൂഷൻ യാർഡിൽ വച്ച് കൊന്നിട്ടുണ്ടെന്നാണ് കണക്ക്. അവിടെ നിന്നും ഞങ്ങൾ പുറത്തേക്ക് നടന്നു. അതിവിശാലമായ പ്രദേശമാകെ ക്യാമ്പാക്കി മാറ്റിയിരിക്കുന്നു. മനുഷ്യൻ കൊടും ക്രൂരതയ്ക്കു വേണ്ടി ഉണ്ടാക്കിയ സംവിധാനങ്ങൾ എത്ര ശാസ്ത്രീയമായിരുന്നെന്ന് ചിന്തിക്കുക. വംശീയതയാണ് ലോകത്തെ ഏറ്റവും വലിയ കാര്യമെന്ന് ചിന്തിച്ച സങ്കുചിത മനസ്ഥിതിക്കാർ വരുത്തിവെച്ച ദുരന്തങ്ങളാണ് ഇതൊക്കെ. ഒരു തെറ്റും ചെയ്യാത്ത ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളും മുതിർന്നവരുമൊക്കെ കൊല്ലപ്പെട്ട സ്ഥലം. ചെറിയ തെറ്റുകൾക്ക് പോലും കഠിനമായ ശിക്ഷാരീതികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പകൽ സമയത്തെ ജോലിക്ക് ശേഷം 1.5 മീറ്റർ നീളവും വീതിയുമുള്ള സെല്ലിനുള്ളിൽ 4 പേരെ വീതം രാത്രി മുഴുവൻ നിർത്തുന്നതായിരുന്നു ഒരു രീതി. സ്റ്റാർവേഷൻ സെല്ലിൽ അടയ്ക്കലാണ് മറ്റൊരു ശിക്ഷ. ചെറിയ അറയിൽ ഭക്ഷണമോ വെള്ളമോ നൽകാതെ ആളുകളെ അടച്ചിട്ടു. ഒരു തുള്ളി വെള്ളത്തിനായി മരണവെപ്രാളത്തിൽ തടവുകാർ തറ നക്കിത്തുടച്ചിരുന്നു. 10-ാം ബ്ലോക്കിന്റെ ബേസ്മെന്റിലുണ്ടായിരുന്ന ഇരുട്ടറകളിലിട്ട് ശ്വാസം മുട്ടിച്ചു കൊല്ലുന്നതായിരുന്നു മറ്റൊരു ശിക്ഷ. ജാലകങ്ങളില്ലാത്ത ആ അറയിൽ കുറെ ആളുകളെ ഒന്നിച്ചടയ്ക്കും. അറയിലെ ഓക്സിജന്റെ അളവ് കുറയ്ക്കാനായി അതിൽ മെഴുകുതിരി കത്തിച്ചു വയ്ക്കുകയും ചെയ്യും.
ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അതിലുള്ളവരെല്ലാം മരണത്തിന് കീഴടങ്ങും. തടവുകാരുടെ ചുമലല്ലുകൾ തെറ്റുന്ന വിധത്തിൽ കൈകൾ പിന്നിലേക്ക് കെട്ടി ദിവസങ്ങളോളം തൂക്കിയിടുന്നതാണ് വേറൊരു ശിക്ഷ. താഴെ ഇറക്കുമ്പോഴേക്കും അവർ കൈകൾ ചലിപ്പിക്കാനോ നടക്കുവാനോ കഴിയാത്ത അവസ്ഥയിലായിരിക്കും. അതോടെ അവരെ ഗ്യാസ് ചേംബറിലേക്ക് അയക്കുകയും ചെയ്യും. പുകക്കുഴലുകൾ ഉയർന്നു നിൽക്കുന്ന കെട്ടിടം ക്യാമ്പിലെ അടുക്കളയായിരുന്നു. തടവുകാർക്കും നാസി ഉദ്യോഗസ്ഥർക്കും സൈനികർക്കും പ്രത്യേകം അടുക്കളകളിലാണ് ഇവിടെ ഭക്ഷണം പാകം ചെയ്തിരുന്നത്. അടുക്കള ബിൽഡിങ്ങിനോട് ചേർന്ന് ഒരു മുറ്റമുണ്ട്. എല്ലാ ദിവസവും നാസി ഉദ്യോഗസ്ഥർ തടവുകാരുടെ എണ്ണം എടുത്തിരുന്ന സ്ഥലം. ഇക്കാണുന്നത് തൂക്കുമരമാണ്. റോൾ പോൾ ഗ്രൗണ്ടിൽ നിരന്നു നിൽക്കുന്ന തടവുകാർക്ക് മുന്നിൽ ആളുകളെ തൂക്കിക്കൊന്നിരുന്നത് ഇവിടെ വച്ചാണ്. കൈകൾ പിന്നിലേക്ക് കെട്ടി തടവുകാരെ ഈ തൂക്കുമരത്തിൽ തൂക്കിയിടുന്നതും പതിവായിരുന്നു. ഇക്കാണുന്ന ചെറിയ കൂട് റോൾ കോൾ ഓഫീസറുടെ ഷെൽട്ടറാണ്. അയാൾ ഇതിനകത്തിരിക്കും. തടവുകാരാവട്ടെ ഈ മുറ്റത്ത് നിരന്നു നിൽക്കും. ഒരു തടവുകാരനെങ്കിലും രക്ഷപ്പെട്ടതായി തോന്നിയാൽ ഇവിടെയുള്ളവരുടെ കാത്തുനിൽപ്പ് നീളും. കൊടും തണുപ്പിൽ 12 മണിക്കൂർ വരെയാണ് ചില ദിവസം അവർ നിൽക്കേണ്ടി വരിക. അതിനിടെ പലരും തളർന്നു വീഴും. അങ്ങനെ വീഴുന്നവരെ ആരെങ്കിലും സഹായിച്ചാൽ അയാളെ തോക്കിനിരയാക്കുന്നതാണ് പതിവ്. സഞ്ചാരം ഇപ്പോൾ പെൻഡ്രൈവിലും. ഇതാ അനവധിയായ കാഴ്ചകളുടെ ഒരു സമാഹാരം. സഞ്ചാരം DVD കൾ വോളിയം നമ്പർ 6. വെസ്റ്റ് ഇൻഡീസ്, സൈപ്രസ്, ലാവോസ്, സ്വിറ്റ്സർലൻഡ്, ഇറ്റലി, ബ്രൂണൈ, ഫ്രാൻസ്. അമൂല്യമായൊരു ദൃശ്യയാത്രാ വിവരണ സമാഹാരം. ഫുൾ HD ക്വാളിറ്റിയിൽ 20 DVD കൾ. വില 3,500 രൂപ. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് മാസങ്ങൾ നീളുന്ന യാത്രകൾ നടത്തിയാലും ലഭിക്കാത്തത്ര കാഴ്ചകളും അറിവുകളും നിങ്ങൾക്ക് ഈ സമാഹാരത്തിൽ നിന്ന് ലഭിക്കുന്നു. വെറും 3,500 രൂപയ്ക്ക് കാഴ്ചകളുടെ ഈ അപൂർവ ശേഖരം സ്വന്തമാക്കാൻ 999-5444-222 എന്ന നമ്പറിലേക്ക് സഞ്ചാരം എന്ന് SMS ചെയ്യൂ. സഞ്ചാരം DVD കൾ ഇപ്പോൾ പെൻഡ്രൈവിലും ലഭിക്കുന്നു. ഇവിടെ വലിയ മുള്ളുവേലികൾ കൊണ്ട് ചില ബ്ലോക്കുകളെ വേർതിരിച്ചിരിക്കുന്നത് കാണാം. വൈദ്യുതി പ്രവഹിച്ചിരുന്ന കമ്പിവേലികളാണിത്. ഓരോ കോണിലും ഗാർഡ് ടവറുകൾ കാണാം. ഗ്യാസ് ചേംബർ ഉൾപ്പെടുന്ന കില്ലിംഗ് ഏരിയയെയും ക്യാമ്പിന്റെ മറ്റു ഭാഗങ്ങളെയും വേർതിരിച്ചിരുന്ന വേലിക്കെട്ടാണിത്. ഇവിടെ കൂട്ടക്കൊലകൾ നടക്കുന്ന വിവരം ക്യാമ്പിലെ മറ്റുള്ളവർ അറിയാതിരിക്കാൻ കൂടിയായിരുന്നു വലിയ വേലി കൊണ്ടുള്ള വേർതിരിവ്. ഇരട്ട വേലിക്കെട്ട്. ഈ വഴിയിലൂടെയാണ് കൊന്നുതള്ളാനുള്ളവരെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇവിടെ ഒരു തൂക്കുമരമുണ്ട്. ഓഷ്വിറ്റ്സ് ക്യാമ്പിന്റെ ആദ്യ കമാൻഡന്റായിരുന്ന റുഡോൾഫ് ഹോസിനെ ഇവിടെ നടത്തിയ കൂട്ടക്കൊലകളുടെ പേരിൽ തൂക്കിലേറ്റിയത് അവിടെ വച്ചായിരുന്നു. 1947 ഏപ്രിൽ 16 അത്. വീണ്ടും നടക്കുമ്പോൾ വലതുവശത്ത് ഒരു പുകക്കുഴൽ ഉയർന്നു നിൽക്കുന്നത് കാണാം. രണ്ടാം ലോകമഹായുദ്ധ നാളുകളിൽ ആ കുഴലിൽ നിന്നും കറുത്ത പുക നിരന്തരം ആകാശത്തേക്ക് ഉയർന്നുകൊണ്ടിരുന്നു. മനുഷ്യരെ കത്തിച്ച പുകയായിരുന്നു അത്. അവിടെയായിരുന്നു ക്രിമറ്റോറിയം. ക്യാമ്പിൽ വെച്ച് കൊല്ലപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകളെയാണ് ആ ക്രിമറ്റോറിയത്തിൽ കത്തിച്ച് ചാമ്പലാക്കിയത്. ഇക്കാണുന്ന കെട്ടിടം ഗ്യാസ് ചേംബറായിരുന്നു. ദിവസവും ആയിരക്കണക്കിന് ആളുകളെ കൊന്നുതള്ളിയിരുന്ന ഗ്യാസ് ചേംബർ. അതിന്റെ ഒരു കോണിലായിരുന്നു മൃതദേഹങ്ങൾ കത്തിക്കുന്ന ചൂളകൾ. ഗ്യാസ് ചേംബറിലിട്ട് കൊല്ലുക. മൃതദേഹങ്ങൾ ഉടനെ തന്നെ കത്തിച്ചു കളയുക. ഞാൻ ഗ്യാസ് ചേംബറിനകത്തേക്ക് കയറിച്ചെന്നു. വിവസ്ത്രരാക്കിയ ആളുകളെ ഈ ചേംബറിൽ കുത്തിനിറച്ച് വാതിലുകൾ ബന്ധിച്ച ശേഷം സൈക്ലോൺ ബി എന്ന വിഷവാതകം കടത്തിവിട്ട് അവരെ കൊല്ലുകയായിരുന്നു. ഇത്തരത്തിൽ പല ഗ്യാസ് ചേംബറുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഓരോ ദിവസവും ആയിരങ്ങൾ ശ്വാസം മുട്ടി ഭീകരമാം വിധം മരിച്ചു വീണ ഗ്യാസ് ചേംബറിലൂടെയാണ് ഞാൻ ഈ നടക്കുന്നത്.
എത്രയെത്ര കുഞ്ഞുങ്ങളും ചെറുപ്പക്കാരും വൃദ്ധരും ഇതിനകത്ത് ശുദ്ധവായു ലഭിക്കാതെ പിടഞ്ഞ് മരിച്ചിരിക്കുന്നു. ഈ ഗ്യാസ് ചേംബർ ആദ്യ കുറേ നാളുകൾക്ക് ശേഷം കുറച്ചുകാലം പ്രവർത്തനം നിലച്ചിരുന്നു. അക്കാലത്ത് നാസി ഉദ്യോഗസ്ഥർ വ്യോമാക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഷെൽട്ടറുകളായാണ് ഇവിടം ഉപയോഗിച്ചത്. ഇതാണ് ക്രിമറ്റോറിയം. മൃതദേഹങ്ങൾ ഈ ചൂളയിലേക്ക് തള്ളി എരിച്ചുകളയുന്നതായിരുന്നു പതിവ്. ഗ്യാസ് ചേംബറിൽ നിന്ന് നീക്കുന്ന മൃതദേഹങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ ചാരമായി തീർന്നു. ആ ചാരം മറ്റൊരിടത്തെ കുഴിയിലിട്ട് മൂടുന്നതായിരുന്നു പതിവ്. ഇതിനകത്തുനിന്നും മനുഷ്യരെ കത്തിക്കുന്ന പുക ഏതു സമയത്തും അന്തരീക്ഷത്തിലേക്ക് ഉയർന്നുകൊണ്ടിരുന്നു. ക്രിമറ്റോറിയത്തിൽ നിന്നും പുറത്തിറങ്ങി ഞങ്ങൾ മുന്നോട്ട് നടന്നു. മരവിച്ച മനസ്സുമായി നടക്കുകയാണ് കുറേ മനുഷ്യർ. ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിലൂടെ ഇത്ര നേരം നടന്നപ്പോഴേക്കും തന്നെ ഞങ്ങളെല്ലാം മറ്റൊരു മനുഷ്യരായി തീർന്നിരിക്കുന്നു. ജീവിക്കാൻ അവകാശമില്ലാതെയാണ് ഇന്ന് ജീവിക്കുന്നതെന്ന് പോലും തോന്നിപ്പോകുന്നു. തലങ്ങും വിലങ്ങും വേലികളാണ് ഇവിടുത്തെ കാഴ്ച. സദാസമയവും വൈദ്യുതി പ്രവഹിച്ചിരുന്ന കമ്പിവേലികൾ. ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരെ കാവൽ ഭടന്മാർക്ക് എളുപ്പത്തിൽ കണ്ടെത്താനായിരുന്നു ഇത്. ഇരുഭാഗത്തു നിന്നും വെടിയുതിർക്കാം. വൈദ്യുതി പ്രവഹിക്കുന്ന മുള്ളുവേലികളായിരുന്നു ക്യാമ്പിന് ചുറ്റുമുണ്ടായിരുന്നതും ക്യാമ്പിന്റെ പല ഭാഗങ്ങളെ വേർതിരിച്ചിരുന്നതും. വേലി മറികടക്കാൻ ശ്രമിച്ചവരെ അപ്പോൾ തന്നെ വെടിവെച്ചിടുന്നതായിരുന്നു പതിവ്. ഇതിലെ നടക്കുമ്പോൾ ഞാൻ മറ്റൊരു കാര്യം ഓർത്തു. നമ്മുടെ നാട്ടിലെ മതഭ്രാന്തരെ ഈ ക്യാമ്പൊന്നു കൊണ്ടുവന്ന് കാണിച്ച് ഇതിലൂടെ രണ്ടു മണിക്കൂറെങ്കിലും നടത്തണം. അതോടെ അവർ നല്ല മനുഷ്യരായി തീർന്നേക്കും. ഓഷ്വിറ്റ്സ് 1 എന്ന ഈ ക്യാമ്പ് നിറഞ്ഞതോടെയാണ് 1941 ഇവിടെ നിന്നും 3 മൈൽ അകലെ ബർക്നൗ എന്ന സ്ഥലത്ത് അതിവിപുലമായ ഒരു ക്യാമ്പ് പണിതത്. അവിടെ ക്യാമ്പിനുള്ളിൽ തന്നെ ഒരു റെയിൽവേ സ്റ്റേഷൻ വരെ ഉണ്ടായിരുന്നു. ഇവിടെയുള്ളതിലും പലമടങ്ങ് വലിപ്പവും അനേകം കെട്ടിടങ്ങളും ഗ്യാസ് ചേംബറുകളുമുള്ള ക്യാമ്പായിരുന്നു അത്. ഓഷ്വിറ്റ്സ് 1 ടൂർ ഏതാണ്ട് അവസാനിക്കാറായി. ഹെഡ്ഫോൺ ഇവിടെ തിരികെ ഏൽപ്പിക്കണം. ഞങ്ങളുടെ സംഘത്തിലുള്ള 50 പേർ ഹെഡ്ഫോൺ തിരികെ നൽകി. ഇനി അവരവർ വന്ന വാഹനങ്ങളിൽ അടുത്ത സ്ഥലത്തേക്ക് പോകാം. ബർക്നൗ ക്യാമ്പ് കാണാനാണ് അടുത്തതായി പോകുന്നത്. ഓഷ്വിറ്റ്സ് 1 കാഴ്ചകൾ കൊണ്ട് തന്നെ മനസ്സ് മരവിച്ചിരിക്കുന്നു. 3 മൈൽ അകലെയാണ് ബർക്നൗ ക്യാമ്പ്. കുറെ പേർ ഓഷ്വിറ്റ്സ് 1 കയറാൻ കാത്തുനിൽക്കുന്നു. ഇത് ഓഷ്വിറ്റ്സിന്റെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസും ലൈബ്രറിയും എല്ലാമുള്ള കെട്ടിടമാണ്. വാഹനം എവിടെയോ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കണ്ടുപിടിക്കണം. അപ്പോഴേക്കും ഡ്രൈവർ അപ്പൂപ്പൻ വന്നു ചേർന്നു. അദ്ദേഹത്തോടൊപ്പം ഞങ്ങൾ നടന്നു. വാഹനത്തിൽ കയറി. ഇനി ബർക്നൗവിലേക്ക് പോവുകയാണ്. ഓഷ്വിറ്റ്സ് 2 എന്നറിയപ്പെടുന്നത് ബർക്നൗ ക്യാമ്പാണ്. അതായിരുന്നു വലിയ കോൺസെൻട്രേഷൻ ക്യാമ്പ്, നാസികൾ സ്ഥാപിച്ച ഏറ്റവും വലിയ ക്യാമ്പ്. അവിടേക്കാണ് പോകുന്നത്. ഓഷ്വിറ്റ്സ് 1 ശാസ്ത്രീയമായാണ് ബർക്നൗ ക്യാമ്പ് ഒരുക്കിയിരുന്നത്. നാസി ജർമ്മനിയിലെ അർദ്ധസൈനിക വിഭാഗമായിരുന്ന SS മേധാവി ഹിംലറുടെ പദ്ധതി പ്രകാരമാണ് അത് ഒരുക്കിയത്. ആ ക്യാമ്പ് തയ്യാറാക്കുമ്പോൾ ഹിംലർക്ക് ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. ജൂതവംശനശീകരണം ഏറ്റവും വേഗത്തിലാക്കുക. നാസികൾ പിടിച്ചടക്കിയ യൂറോപ്പിന്റെ എല്ലാ മേഖലകളിൽ നിന്നും ജൂതന്മാരെ ഇവിടേക്ക് കൊണ്ടുവന്നിരുന്നു. എത്രയും വേഗത്തിൽ അവരെ കൊന്നൊടുക്കാൻ ബർക്നൗ ക്യാമ്പിൽ സർവ സജ്ജീകരണങ്ങളും ഒരുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അങ്ങകലെ ആ നീളൻ കെട്ടിടം കാണാം. ഷിൻലേഴ്സ് ലിസ്റ്റ് ഉൾപ്പെടെയുള്ള എത്രയോ സിനിമകളിൽ കണ്ടിട്ടുള്ള കെട്ടിടവും കവാടവും. ദ ഗേറ്റ് ഓഫ് ഡെത്ത് എന്നറിയപ്പെടുന്ന മെയിൻ ഗേറ്റ്, ഓഷ്വിറ്റ്സ് 2 ക്യാമ്പിന്റെ പ്രധാന കവാടമാണത്. അതിനു മുന്നിലേക്കെത്തുമ്പോൾ നെഞ്ചിലൊരു വിങ്ങലാണ്. എത്രയോ ചിത്രങ്ങളിലൂടെ പരിചിതമായ ഓഷ്വിറ്റ്സിന്റെ ചിഹ്നമായ ഗേറ്റ്. ആ ഗേറ്റ് കടന്ന് അകത്തേക്ക് പോയ തടവുകാരിൽ ചുരുക്കം ചിലരൊഴികെ മറ്റാരും ജീവനോടെ തിരികെ വന്നിട്ടില്ല.
കമാനച്ചുവട്ടിലൂടെ ഒരു തീവണ്ടിപ്പാളം ഉള്ളിലേക്ക് നീണ്ടുകിടക്കുന്നു. ഈ പാളത്തിലൂടെ ആയിരങ്ങളെ കുത്തിനിറച്ച നിരവധി തീവണ്ടികൾ ഓരോ ദിവസവും വന്നു ചേർന്നുകൊണ്ടിരുന്നു. ആ തീവണ്ടികളെല്ലാം മടങ്ങിയത് ഒഴിഞ്ഞ ബോഗികളുമായാണ്. ഗുഡ്സ് വാഗണുകളിൽ കുത്തിനിറച്ച് ആളുകളെ ഈ പാളത്തിലൂടെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. യൂറോപ്പിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ദിവസങ്ങൾ നീണ്ട യാത്രയിലൂടെ എത്തിയ വണ്ടികളായിരുന്നു അത്. ഓരോ തീവണ്ടിയും എത്തുമ്പോൾ ഈ ഗേറ്റ് തുറക്കും. അകത്തു ചെന്ന് നിൽക്കുന്ന വണ്ടിയിൽ നിന്നും ആളുകളെ വലിച്ചിറക്കും. ഇറക്കുന്നിടത്ത് വെച്ച് തന്നെ കുട്ടികളെയും സ്ത്രീകളെയും എല്ലാം വേർതിരിക്കും. നാല് ഗ്രൂപ്പുകളായാണ് അവരെ മാറ്റുക. ആദ്യ ഗ്രൂപ്പിലുള്ളവരെ ഉടനെ തന്നെ കൊന്നുകളയാനായി നേരെ ഗ്യാസ് ചേംബറിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. മറ്റുള്ളവരെ അടിമ ജോലികൾ മുതൽ വൈദ്യപരീക്ഷണങ്ങൾ വരെ നടക്കുന്ന ഇടങ്ങളിലേക്കാണ് കൊണ്ടുപോവുക. മരണവണ്ടികൾ എത്തിക്കൊണ്ടിരുന്ന പാളങ്ങൾ ഒരു വശത്ത്, തടവുകാരുമായി നൂറുകണക്കിന് ട്രെയിനുകൾ എത്തിയ പാളങ്ങൾ. ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെ ഉണ്ടായിരുന്നു ഇവിടെ. മരണത്തിന്റെ ആ പാളങ്ങളിൽ തെല്ലൊരു മരവിപ്പോടെ ഞാൻ നിന്നു.